ഹായ് വ്യൂവേഴ്സ്, വെൽക്കം ടു ഫിലിമി വിത്ത് മലയാളം. അപ്പോ ഇന്നലത്തെ എപ്പിസോഡ് അല്ല, ഈ ഒരാഴ്ചത്തെ ലക്ഷറി ടാസ്ക് ഒന്ന് വെച്ച് നോക്കിയാൽ പുതിയ ഗ്രൂപ്പുകൾ ഫോം ചെയ്തതായിട്ട് നമുക്ക്. അപ്പോ നമ്മളിപ്പോ ബിഗ് ബോസ് ഹൗസിൽ നോക്കുവാണെങ്കിൽ ഒരു പാണ്ഡവ പട ഇപ്പം ആരൊക്കെയാണ് ആ പാണ്ഡവ പടയിലുള്ളത്? രജിത് സാർ, സുജോ, രഘു, പിന്നെ സയാമി സിരട്ടകളായ അമൃത, അഭിരാമി, ഈ അഞ്ചു പേരിപ്പം ഒറ്റക്കെട്ടായിട്ട് നിൽക്കുവാണ്. അതും അഞ്ചും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള കണ്ടസ്റ്റന്റ്. അതായത് ഇപ്പോഴത്തെ ആ ടാസ്കിൽ ജയിച്ച സുജോയും അഭിരാമിയും ഈ ഒരു ടീമില്, എന്തായാലും അത് അടിപൊളിയായിട്ടുള്ള ഒരു ടീമാണല്ലേ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ടീം. കുറ്റം പറയാനുള്ളതല്ല, കായികമായും ബുദ്ധിപരമായും കളിച്ച് ജയിക്കാൻ ടീമാണ്. അതെ, ഇപ്പൊ രഘു ഒക്കെ തന്നെയാണ്. എന്നെ സംബന്ധിച്ച് രഘു ഒക്കെ നൈസ് കണ്ടസ്റ്റന്റ്, ഭയങ്കര കണ്ണിംഗ് ആയിട്ടുള്ള. രഘു ആ ഒരു കണ്ണിന് ഇൻഫെക്ഷൻ വന്ന് പോയപ്പോ ഞാൻ ഫൈനലില് ഉറപ്പായിട്ടും പ്രതീക്ഷിച്ചിരുന്ന ഒരാളായത് രഘു. അത് പോയപ്പോ ഭയങ്കര നിരാശയായിരുന്നു, പക്ഷെ അദ്ദേഹം തിരിച്ചു വന്ന് സ്ട്രാറ്റജി ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സുജോയ് സ്ട്രാറ്റജി ചേഞ്ച് ചെയ്തിട്ടുണ്ട്, രഘുവും സ്ട്രാറ്റജി. സുജോയ്ക്ക് എന്തില്ല നിലപ്പിന്റെ പ്രശ്നമാണ്, കാരണം നമുക്കറിയാം പുറത്തു പോകുന്നവരെ അവരുടെ ഒരു ലവ് സ്ട്രാറ്റജി അത് പോലെ ഇനി ഇറക്കം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അത് പോവില്ല. അതുകൊണ്ട് സ്ട്രാറ്റജി ചേഞ്ച് ചെയ്ത്. പക്ഷെ ഈ ഗ്യാങ് എന്ന് പറയുന്നത് ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ഗ്യാങ് ആണ്. ഇതിങ്ങനെ നിൽക്കുവാണെങ്കിൽ ആർക്കും, ഇവരിങ്ങനെ നിൽക്കുവാണെങ്കിൽ എന്തായാലും ചെയ്യാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ മറ്റൊരു ഗ്യാങ് ഉണ്ടല്ലോ, അത് ഏതൊക്കെയാണ് ആ ഗ്യാങ്ങിന്റെ രഹസ്യമായ പരസ്യമായ ലീഡർ എന്ന് പറയുന്നത്? ആര്യ തന്നെയാണ്. പാഷാൻ ഷാജിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതിലെല്ലാം കരുക്കൾ നിൽക്കുന്നത് ആര്യയാണ്. പക്ഷെ ഇപ്പൊ കേൾക്കുന്നില്ലെന്നേ ഉള്ളൂ. ആര്യ, വീണ, പാഷാണ ഷാജി, സൂരജ്, ഫുക്രു, പിന്നെ എവിടെയാന്ന് എനിക്കൊരു പിടി കിട്ടത്തില്ല. ഫുക്രും ജസ്ലിനെയും വേണമെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് നിർത്താം. പക്ഷേ നല്ല ചാൻസ് ഉണ്ട്, ഉണ്ട്. ഫുക്രു ആര്യയുടെ വീണയുടെ ഒപ്പം നിൽക്കുന്നുണ്ട്, ഉണ്ട്. അതുകൊണ്ട് അവരെ മൊത്തത്തിൽ ബാക്കിയുള്ളവർ ഒരു ടീമായിട്ട്. ഇപ്പൊ സാൻഡ്രയാണ് ഇപ്പൊ അങ്ങനെ അധികം ഒരു ടീമിലോട്ടും പോകാം. സാൻഡ്രയ്ക്ക് സാൻഡ്ര ഇങ്ങനെ ആലോചിക്കാണ് ഏത് ടീമിലാണ് നിൽക്കുന്നത്, ആ ഒരു തോട്ട് പ്രോസസ് ആണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ നൈസ് ടീമുകളാണ് ഇപ്പം ഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊപ്പം കണ്ടു കാണുമല്ലോ ഈ ടീമുകൾ. ഈ ടീമുകളിൽ പവർഫുൾ ആരാന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല, പവർഫുൾ നോക്കുമ്പോ തന്നെ അറിയാം. എന്തായാലും ഈ ഒരു ഗ്രൂപ്പിസം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ ഒരു ആഴ്ച കൊണ്ട് മനസ്സിലായിട്ടുണ്ടാവും. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ അത് ശരി, ഞങ്ങളുടെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കമന്റിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പോൾ മറക്കാതെ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ടു ഫിലിമി ബിറ്റ്.